മാസ് മോട്ടോഴ്സിൽ ഉണ്ടോ? നിലവിൽ നമ്മുടെ വണ്ടിയുടെ ചെയിൻ സ്പ്രോക്കറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ മാറാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ചെയിൻ സ്പ്രോക്കറ്റ് മാറുന്നുണ്ട്, അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ബ്രേക്ക് ലൈനർ ഈ പറഞ്ഞാൽ മാക്സിമം ഉപയോഗം കഴിഞ്ഞാണ് കേട്ടോ. അപ്പോൾ ലൈനറും കൂടി നമുക്ക് മാറ്റിയിടണം. ബ്രേക്ക് ഇപ്പോൾ കിടക്കണതൊക്കെ കുറഞ്ഞ കമ്പനിയുടെയാണ്. തന്നെയല്ല അതിൻ്റെ ഹബിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെയിൻ സ്പ്രോക്കറ്റ് ഇതാണ് മാക്സിമം നമുക്ക് യൂസ് ചെയ്തിരുന്നു കേട്ടോ. മാക്സിമം കഴിഞ്ഞതിനാണ് ഇപ്പോൾ ചെയിൻ സ്പ്രോക്കറ്റ് നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇത് അഡ്ജസ്റ്റ് നടക്കില്ല. എൻ്റെ ചെയിൻ സ്പ്രോക്കറ്റ് നമ്മൾ മാറുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രേക്ക് ലൈനർ മാറ്റിയിടാം. ഈ ലൈനറിൻ്റെ ഈ ഇതെന്ന് പറയണ ഹബിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അത്യാവശ്യം ചെറിയൊരു സ്റ്റെപ്പ് പോലെ ഇവിടെ വീണിട്ടുണ്ട് വീലിൻ്റെ ഉള്ളിൽ കേട്ടോ. അത് ആ തേമാനം കൊണ്ട് വന്നതാണ് കേസാണ്. അപ്പോൾ കമ്പനി സാധനം തന്നെ യൂസ് ചെയ്യാൻ നോക്കാം. കാരണം ഞാൻ ഒറിജിനൽ സാധനം ഇട്ടില്ലാന്നുണ്ടെങ്കിൽ ഈ ഹബ്ബ് പോകും. കാരണം മറ്റേ ലൈനറുകൾ ഈ കുറഞ്ഞ ലൈനറൊക്കെ വരുമ്പോൾ അതിൻ്റെ മെറ്റീരിയൽ വേറെ വേരിയേഷൻ വരുന്നുണ്ട്. അപ്പോൾ അത് വരുമ്പോൾ തേമാനം കൂടുതലാവും കേട്ടോ. ഇത് പിന്നെ വണ്ടി പഴക്കത്തിൻ്റേതായിട്ടുള്ള പ്രശ്നമായിരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ചെറിയൊരു തേമാനം ഉണ്ടെന്ന് പറയാണ്. അപ്പോൾ അതടച്ചപ്പോഴെങ്കിലും ഇതിപ്പോൾ ലേറ്റ് കയറ്റി കട്ട് ചെയ്യാനുള്ളതും ഇല്ല. കാരണം ഞാൻ ഹബ്ബ് തേഞ്ഞ് ഇത്രയും വരെ എത്തിയിട്ടുണ്ട്. പരമാവധി യൂസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഹബ്ബ് കിട്ടുന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹബ്ബ് അങ്ങനെ മേടിച്ച് മാറ്റിക്കളാൻ ചെയ്യും. കാരണം ഞാൻ റിമിൻ്റെ ഇവിടുത്തെ അവസ്ഥയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഏതെങ്കിലും പൊളിക്കണ വേണ്ടിയിട്ട് ഈ വീലേപ്പാടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മേടിച്ച് മാറ്റാനായിരിക്കും നല്ലത് കേട്ടോ.